ഹലോ, എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ താഴെ വന്ന് ഈ ഒരുമാതിരി കമൻ്റ് ഇടുന്ന ആളുകളുണ്ടല്ലോ, പിള്ളേരെ വീട്ടിലിരിക്കുന്ന പിള്ളേരെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ തള്ള വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നവരോട് ഞാൻ പറയുകയാണ്, ഞങ്ങളിപ്പോൾ തള്ളാന്നോ തന്നാന്നോ എന്ത് വേണേലും വിളിച്ചോ, അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ തള്ളയാണ്, രണ്ട് പിള്ളേരുടെ തള്ളയാണ്, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പിന്നെ വീട്ടിലിരിക്കുന്ന പിള്ളേരെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കമൻ്റ് ഇടുക, അങ്ങനെ വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ ആരുടെങ്കിലും വീട്ടിൽ വന്നോ മക്കളെ ഏത് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെയോ ആരുടെയാണെങ്കിൽ പോലും എന്താ പറയുക, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഫോൺ മേടിച്ച് വെച്ച് തല്ലി പിടിച്ച് കൊള്ളകളയുക. അപ്പോൾ അവരിത് കാണാതിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസോ എന്താണെങ്കിൽ പോലും കാണാതിരിക്കും. അപ്പോൾ എന്താ അങ്ങനെ ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോവാം. പ്രണയം എന്ന് പറയുന്നത് എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. ഈ പ്രണയത്തിലേക്ക് എത്തിച്ചേരാൻ അല്ലെങ്കിൽ താൻ ആഗ്രഹിക്കുന്ന ആളുടെ പ്രണയം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെ പോകാനായിട്ട് നമ്മുടെ ഇന്നത്തെ ജനറേഷനെ കുറ്റം പറയാന്ന് പറഞ്ഞിട്ട് ഇനി അതിന് എൻ്റെ പുറത്ത് പൊങ്കാലിടാൻ വരല്ലേ. അപ്പോൾ ജനറേഷൻ ചെയ്യുന്നതാണ്, മുൻപുള്ളവരും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തുള്ളവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിള്ളേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തിരിയോടെയും അവർ ഒന്നോടെ ചിന്തിച്ച് എന്താ പറയുക, പ്രണയം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, മാക്സിമം ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യും. പക്ഷേ നിങ്ങൾ നല്ല രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ, ഒരു അട്രാക്ഷൻ നേടിയെടുക്കുക അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച ആളുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കിക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ സക്സസ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്പുകളാട്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അതിൽ പ്രാധാന്യമുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ എപ്പോഴും നമ്മുടെ വസ്ത്രധാരണ രീതിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മൾ ധരിക്കുന്ന വസ്ത്രം എപ്പോഴും നീറ്റും അതുപോലെ തന്നെ എന്താ പറയുക, നീറ്റ് ആൻഡ് എന്താ പറയുക, നമുക്ക് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളാണ് എങ്കിൽ അതിപ്പോൾ ഒരുപാട് വിലപിടിപ്പുള്ളതാവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് അവരവർക്ക് യോജിച്ച രീതിയിലുള്ള വസ്ത്രം ധരിക്കുക, അഥവാ അത് നീറ്റായിട്ട് ധരിക്കുക, നല്ല വൃത്തിയിലുള്ളതായിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഇണങ്ങുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടൊന്നും നമ്മൾ ചിന്തിച്ച് നമുക്ക് മനസ്സിലാക്കാൻ നമുക്കൊരു കോൺഫിഡൻസ് വരും. നമ്മുടെ കോൺഫിഡൻസ് ലെവൽ എപ്പോഴും നമുക്ക് ഉയർത്താനായിട്ട് നമ്മളെ സഹായിക്കും നമ്മുടെ വസ്ത്രധാരണ രീതി. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളിപ്പോൾ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് രാവിലെ എടുത്തിട്ടപ്പോൾ തന്നെ നിങ്ങൾക്കത് അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല, ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഫേസിൽ ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ പ്രതിഫലിക്കുന്ന കാണാം. അപ്പോൾ അതുപോലെ തന്നെയാണ് പ്രണയത്തിൻ്റെ കാര്യത്തിലും, നിങ്ങൾ എപ്പോഴും നല്ല വൃത്തിയും നിങ്ങൾക്ക് ചേരുന്നതുമായിട്ടുള്ള ഡ്രസ് സെൻസ് ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക്, നല്ല വസ്ത്രം ധരിച്ചവരിലേക്ക് നമ്മളെപ്പോഴും പെട്ടെന്നൊരു ആകർഷണം തോന്നുമല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഒരു ടിപ്പാണ് നല്ല രീതിയിലുള്ള വസ്ത്രധാരണ എന്ന് പറയുന്നത്. കുറിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ അവരെ പൊതുവെ പ്രശംസിക്കാനായിട്ട് ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ പ്രശംസ എന്ന് പറയുന്നത് പിന്നെ എന്താ, ഒട്ടും കൊള്ളില്ലാത്ത കണ്ടു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇപ്പോൾ നല്ല എന്താ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പറയരുത് ആ നല്ലതാണെന്ന് പറഞ്ഞിട്ട് പ്രശംസിച്ചിട്ടുണ്ടെങ്കിൽ നേരെ വിപരീത ഫലമായിട്ട് അതിനുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലത് കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരികയെന്ന് വെച്ചോ, അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പ്രശംസിച്ചോളൂ. അല്ലെങ്കിൽ നല്ല എന്താ പറയുക, നല്ല സുന്ദരിയായിട്ടൊക്കെ വരികയാണെങ്കിൽ പറയുക നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല ഡ്രസ്സാണ് നീട്ടിയിരിക്കുന്നതെന്ന്, പതിവിൽ കവിഞ്ഞ് നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, അവരുടെ സ്ത്രീകൾക്കുള്ളിലുള്ള ആത്മവിശ്വാസം അങ്ങോട്ട് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആത്മവിശ്വാസം കൂടുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ പറയുന്ന ഒരാളിലേക്ക് ഒരു ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറഞ്ഞ് പ്രശംസിക്കുക. കൊള്ളില്ലാത്തതാണ് കണ്ട്, അപ്പോൾ കൊള്ളില്ലാത്ത ഒരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കണേ ഇത് ഇത്ര നിനക്ക് ചേരുന്നില്ല, പക്ഷേ ചാടി ഇടുത്തി അടിയിട്ട് പറയരുത് ആ ഇത് കൊള്ളില്ല, കാണുന്ന വശം പറയും അയ്യേ ഇത് കൊള്ളില്ല എന്ന് പറയരുത്. അച്ഛാ അവരുടെ എന്താ പറയുക, എന്താ സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് പറയുക അതത്ര നിനക്ക് അത്ര സ്യൂട്ടാവുന്നില്ല, അതുകൊണ്ട് നമുക്ക് വേറെ ട്രൈ ചെയ്താലോ എന്ന് ചോദിക്കുക. ചെയ്ത് കഴിയുമ്പോൾ അവർക്കത് അവർക്ക് മനസ്സിലാവും അത് അത്രയ്ക്ക് ചേരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന്. അപ്പോൾ അവർക്ക് നിങ്ങളുള്ള എന്താ പറയുന്ന ഒരു ഇഷ്ടം നിങ്ങളോട് കൂടിയേ ചെയ്യുള്ളൂ. അല്ലാതെ കൊള്ളില്ലാത്ത ഇട്ടോട്ട് വന്നിട്ട് നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നിങ്ങൾ എന്താ പറയുക പുകഴ്ത്തി പറയുന്നത് മാത്രമായിട്ടൊരു ഫീലാവും.
അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം ഇങ്ങനെ എന്താ പറയുക, അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പം കൂടുകയും നിങ്ങളോട് ഒരു ആകർഷണം തോന്നുകയും എന്താ പറയുക, ഒരു നല്ല സമാധാനവും സന്തോഷവും കോൺഫിഡൻസ് ലെവലും എല്ലാം തന്നെ സ്ത്രീകളെ കൂടുകയും ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെ പറയുന്ന ഇതുപോലെ രീതിയിൽ ബിഹേവ് ചെയ്യുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ ഒരു അടുപ്പവും ഇഷ്ടമൊക്കെ തോന്നുന്നത് കാണുക സാധാരണമാണ്. അപ്പോൾ ഒരു ഒരു പെൺകുട്ടിയെ കണ്ടു, അപ്പോൾ നിങ്ങൾക്ക് അവരോട് ഇഷ്ടം തോന്നി, പതുക്കെ സംസാരിച്ചൊക്കെ തുടങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയുമോ? വെച്ചാൽ അവളോട് പതുക്കെ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുക, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ജോബ് എന്താണ്, അതുപോലെ നിങ്ങളുടെ ഫാമിലി, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പതുക്കെ പതുക്കെ സംസാരിക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളെക്കുറിച്ച് എല്ലാം തന്നെ സംസാരിക്കുക. അപ്പോൾ അത് ഒറ്റയടിക്കല്ല പറയേണ്ടത്, കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞ് അവരുടെ മനസ്സിലെ ഇടം നേടി. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ ആ സ്ത്രീക്ക് ഉണ്ടാവുകയും അത് സാവകാശം നിങ്ങളെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കി കഴിയുമ്പോൾ അവൾക്ക് കൂടെ കൂട്ടാൻ നിങ്ങൾ അനുയോജ്യനാണ് എന്ന് തോന്നുകയും നിങ്ങളോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ ഒരടുപ്പം തോന്നിയത് തുറന്ന് നിങ്ങളോട് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം വാദം വരാതെ സംസാരിച്ചുകൊണ്ടിരിക്കരുത്, അതൊരിക്കലും ചെയ്യരുതെന്ന്. അവർക്ക് കൂടി സംസാരിക്കാനുള്ള ഒരു അവസരം, അവരെക്കുറിച്ച് പറയാനുള്ള ഒരു അവസരം നൽകുക. അവർക്കുണ്ടാവും ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം പരസ്പരം തുറന്ന് സംസാരിക്കുക. ഏതൊരു ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് പരസ്പരമുള്ള തുറന്നുള്ള സംഭാഷണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കാതെ ആ സ്ത്രീക്ക് കൂടി സംസാരിക്കുക, അതിനുള്ള അവസരം നൽകുക. അവരുടെ മനസ്സിലുള്ളത് എന്താണ്, അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഇതുവഴിയിലോ ഇങ്ങനെയോടെയും ഒരു സ്ത്രീയുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് കയറി ചെല്ലാനായിട്ട് പറ്റും. അവരുടെ ഇഷ്ടം നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയുന്ന സമയത്ത് ആളുടെ ഭക്ഷണ രീതികളെക്കുറിച്ചും ഭക്ഷണത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കുന്നതല്ല. നമ്മൾ വിചാരിക്കും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്താ പ്രണയം തമ്മിൽ എന്താ ബന്ധമെന്ന്. പക്ഷേ ഭക്ഷണവും പ്രണയവും തമ്മിലൊക്കെ ബന്ധമൊക്കെ ഉണ്ട്. അപ്പോൾ ചിലർ ഭക്ഷണ പ്രിയരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കോഫി കുടിക്കാനൊക്കെ പോയി എന്നിരിക്കല്ലി ഫുഡ് കഴിക്കാനായിട്ട് പോയ സമയത്ത് നിങ്ങളുടെ ഇഷ്ടമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നു. അത് അവർ എന്താ പറയുക, ചിലപ്പോൾ തിരിച്ച് പറയാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ അവരത് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വന്ന് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് എന്താണ് ഇഷ്ടമെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യാനായിട്ട്, അത് അറിയാനായിട്ട് ഇപ്പോഴും ഭക്ഷണത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ കൂടി അറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അവരുടെ സാഹചര്യങ്ങളെ കൂടി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അവരേത് പ്രതിസന്ധിയിൽ നിങ്ങൾ കൂടെ നിൽക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം നൽകുക. അപ്പോൾ നിങ്ങളുടെ സക്സസ്സിലും അതുപോലെ തന്നെ അവരുടെ പരാജയത്തിലും എല്ലാം അവരുടെ കൂടെ നിൽക്കുന്ന ഒരാൾ എന്നൊരു ഉറച്ച വിശ്വാസമുണ്ട് എങ്കിൽ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളുടെ സാമ്പത്തിക ഭദ്രതയൊക്കെ നോക്കുന്ന അവരാണ് ഒട്ടുമിക്ക, അത് ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും സാമ്പത്തിക ഭദ്രതയൊക്കെ ഒരുപാട് ജോലി ഇതൊക്കെ നോക്കുന്നവരായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരിക്കലും കള്ളം പറയാതെ സാമ്പത്തികത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അതുപോലെ അവരെക്കുറിച്ചല്ല ഒരിക്കലും കള്ളം പറഞ്ഞിട്ട് ഒരിക്കലും ഒരാളുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യരുത്. മറിച്ച് അവരുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയാതെ സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് അവരുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചും പൂർണ്ണമായിട്ടുള്ള ഒരു അറിവ് നൽകിക്കൊണ്ടായിരിക്കണം ഒരാളുടെ ഇഷ്ടം നേടിയെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെയൊക്കെ പെരുമാറുന്ന ആണുങ്ങളിലേക്കായിരിക്കും അല്ലെങ്കിൽ പുരുഷന്മാരിലേക്കായിരിക്കും സ്ത്രീകൾ പെട്ടെന്നൊരടുപ്പവും ആകർഷണവും ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ, താങ്ക് യു ഫോർ വാച്ചിങ്.